അത് കഴിഞ്ഞ് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് 1905 തീണ്ടാപ്പലക സ്ഥാപിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും തീണ്ടാപ്പലക ഉദ്ദേശിക്കുന്നതിന് പിന്നോക്കക്കാർ അവിടെ ഒരു ആ തോട് അതിൻ്റെ അവിടെ കൊണ്ടൊരു പലക വെച്ച് ഇങ്ങനെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു, 100 കൊല്ലം കഴിഞ്ഞു, 100 കൊല്ലം തികഞ്ഞ വർഷമാണ്. അതുകൊണ്ട് പറഞ്ഞാൽ 100 കൊല്ലം കഴിഞ്ഞിട്ടും സവർണന് ഈ എല്ലാ അധികാരവും ഇതെല്ലാം ഉണ്ടായിട്ടും അവൻ്റെ ഭയം മാറിയില്ല എന്നുള്ളത്. അപ്പോൾ 1906 സംഭവമായിരിക്കും അവിടെ നടന്നത്. ആ സംഭവം നടന്ന സംഭവങ്ങൾ എന്ത് നടന്നു ഉദാഹരണം ഉണ്ടാകും. അപ്പം അന്നിവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടിയതാണ് അവിടെ ചെന്ന്. പിന്നെ ക്രിസ്തുമതക്കാരാണ് പള്ളിയിലെ പ്രവർത്തകർ, പള്ളി ഇടവക്കാരായ ആളുകളില്ല. അവർ ഇപ്പം പറയുന്നത് എന്തുവാ, 1852 സെൻ്റ് തോമസ് വന്നു, അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തിയ 7 കുടുംബക്കാരുണ്ടായിരുന്നു, അവരുടെ ശാഖകൾ ഇവിടെ വന്ന് താമസിച്ചു. പരമ്പരകളാണ് ഞങ്ങളും. അവരിപ്പം കുട്ടിക്കോഴ്ച ഇതെല്ലാം ദളിതരന്നേ. അവിടെ കപ്പൽ ഇറക്കുന്ന പരിപാടിയുണ്ട്. മൂന്നായമ്പിന് കപ്പൽ ഇറക്കുന്ന ആരാ വട്ടുകുളങ്ങാർ കപ്പൽ എടുക്കുന്നത്. കാളികാവുകാരും അതിനെ ആകുംപടി സേവിക്കുന്നു. അവർക്ക് ഈ കുറവളങ്ങാട് കൊണ്ട് അവിടെ കപ്പലുണ്ടാക്കുന്നു. അവർ മീൻ പിടിക്കാൻ വേണ്ടി കടലിൽ പോയപ്പം ആറ്റും കോളും ഉണ്ടായി, അവർ പറഞ്ഞ് നശിച്ചു പോകും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ അവർ നേർച്ച നേർന്നതാണ്. ബ്രാഹ്മണർ പണ്ട് മീൻ പിടിച്ച് നടക്കുമായിരുന്നു. സവർണം മീൻ പിടിച്ച് നടക്കുമല്ലായിരുന്നല്ലോ. മീൻ പിടിക്കാൻ പോകുന്നവരാണ് ഈവനിൽ. അവരുടെ ഒക്കെ സന്തതികളാണത് ചെയ്യുന്നത്. അതാ കഥയൊക്കെ അവരൊക്കെ മാറ്റി വെച്ചു. ബ്രാഹ്മണന്റെ വിവാഹത്തിന് ഉപകാരി വന്നൊരു സംവിധാനമുണ്ട്. അത് വേറൊരു കാര്യമുണ്ട്. ഈ ബ്രാഹ്മണൻ പുരുഷന്മാരാണ് പറഞ്ഞത്. പെണ്ണുങ്ങളില്ലായിരുന്നു കല്യാണം നടത്താൻ. കിട്ടിയ പെണ്ണുങ്ങൾ ഈ പിന്നോക്കക്കാർ പെണ്ണുങ്ങളാണ്. പുളയർ, പറയർ, മറ്റേ ഈവരർ, ഈഴവർ, ഇതിനൊക്കെ പെണ്ണുങ്ങളാണ്. ആവകൾ അമ്മ പിന്നോക്കക്കാരാണ്. ഒപ്പം മാത്രമേ ആനപ്പുറത്തിരുന്നവരുള്ളൂ. അതാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പോൾ ഞാനായ കത്തോലിക്കൽ പറയുന്നുണ്ട് അവർ പ്യുവർ ബ്ലഡാണെന്നാണ്. യഹൂദ വംശത്തിൽ നിന്ന് ക്രിസ്തുമതം ചെയ്യുന്നവരാണ് നാനായ ക്രിസ്ത്യാനി. അവരിവിടെ വന്നപ്പോൾ അവരുടെ ചരിത്രം എന്തുവാ, കനായിത്തോമം വിവാഹം ചെയ്തത് അന്നത്തെ പെരുമാളിൻ്റെ മന്ത്രിയുടെ ഭാര്യയുടെ അനിയത്തിയാണ്. ചേർമൻ പെരുമാളിൻ്റെ മന്ത്രിയുടെ ഭാര്യയുടെ അനിയത്തിയെയാണ് തോമ വിവാഹം ചെയ്തു. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യൻ പെണ്ണുങ്ങളെ നമ്മളെ ആളുകളൊക്കെ പണ്ട് കൊച്ചമ്മ എന്ന് വിളിച്ചത്. ഇപ്പം ആരും കൊച്ചമ്മ എന്ന് വിളിക്കും. ഇപ്പം ചേച്ചി എന്ന് വിളിക്കും, അല്ലെങ്കിൽ പേര് വിളിക്കും സമപ്രായം തരാം. അത് കൊച്ചമ്മ എന്ന് വിളിക്കും. കൊച്ചമ്മ അമ്മയുടെ അനിയത്തി. ആ സ്ഥാനമാണ് അവിടെ ജയിച്ചത്. അത് കഴിഞ്ഞു കാണാച്ചമ്മൻ്റെ മകന് വിവാഹം ചെയ്യാനുള്ള സമയമായി, പ്രായമായി, പെണ്ണ് വേണം. അപ്പോഴും രാജാവിനും ചോദിച്ചു വിവാഹം ചെയ്യാൻ പെണ്ണ് വേണം. അപ്പം പറഞ്ഞു വൈകുന്നേരം കൊട്ടാരത്തിൽ പെണ്ണുങ്ങൾ കുളിക്കാൻ പോകും, രാജകുമാർ കുളിക്കാൻ പോകും എല്ലാ ദിവസവും. കുളിക്കാൻ പോകുമ്പോഴത്തേക്കും തോഴിമാർ കൂടി വരാം. മുഖ്യ തോഴി മുമ്പിൽ പോകും, അതിൻ്റെ തൊട്ട് പുറകിലാണ് രാജകുമാർ, ബാക്കി തോഴിമാർ പുറകിൽ പോകും. ആ ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഈ കുളിക്കാൻ പോകുന്ന സ്ഥലത്ത് വരി പറഞ്ഞു കൊടുത്തു. വരിയിലൊരു സ്ഥലവുമുണ്ട്, അവിടെ നിന്നോളാൻ പറഞ്ഞു. തുടങ്ങുമ്പോൾ ഇങ്ങനെ പെണ്ണുങ്ങൾ വരും. ഇതിന് മുമ്പിൽ വരുന്ന പെണ്ണിനെ പിടിച്ച് പോകണം പറഞ്ഞു. അപ്പം ഇവർ കൊട്ടാരത്തിൽ നിന്ന് ഉദ്ദേശിച്ചത് മുഖ്യ തോഴിയാണ്. തോഴിയാണല്ലോ മുമ്പിൽ പോകുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ മുഖ്യ തോഴി മുമ്പിൽ കാണും, അവരെ പിന്നോട് പോകാൻ അതാ ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ വന്നപ്പോൾ എങ്ങനെയോ ഈ തോഴി പുറകിലായി പോയി രാജകുമാരൻ മുമ്പിൽ വരും. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും മുമ്പിൽ വരുന്ന ആൾ അവർ പിടിച്ചോണ്ട് പോകും. വന്നപ്പോൾ ശരിയാ മുമ്പിൽ വന്ന ആളെ പിടിച്ചോണ്ട് പോകും. വാക്ക് പാലിക്കുന്നത് നമ്മുടെ ജനത അന്നും വാക്ക് പാലിക്കും. തല പോയാലും വാക്ക് പാലിക്കുമായിരുന്നു. പക്ഷേ അന്ന് ബ്രാഹ്മണൻ വാക്ക് പാലിക്കില്ല. അവന് അവന് ദോഷം വന്ന് സമ്മതിക്കുന്നു പറഞ്ഞാൽ സമ്മതിക്കും. അങ്ങനെയാണ് മരുവക്കത്തായ സമ്പ്രദായം അല്ലേ. രാജകുമാരി വിവാഹം ചെയ്യുന്നവനാണ് അടുത്ത അധികാരിയായിട്ട് വന്നത്. അവനങ്ങനെ വർണ്ണം പിടിച്ചെടുത്തു. പക്ഷേ അവർ പറയുന്ന കഥ എന്തുവാ, കേരളമ്പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് പോയി പോയി ഇവിടെ താഴ്വഴികൾക്ക് നാലായിട്ട് രാജ്യം വിധിച്ച് കൊടുത്തു വെച്ചാണ് അദ്ദേഹം പോയത്.
അങ്ങനെ സാമ്രാജ്യം നശിച്ചു പോകുന്നപ്പം പ്രചരിപ്പിക്കുന്ന കഥ കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ഇവർ പറയുന്ന ഈ ഡേറ്റുകൾ തമ്മിൽ പൊരുത്തക്കേടുണ്ട്. കുടങ്ങണ്ടൂർ പള്ളി സ്ഥാപിച്ചതും ഈ പെരുമാൾ അവിടെ പോയെന്ന് പറയുന്ന കാലഘട്ടവും ഇവരിവിടെ വന്ന കാലഘട്ടവും കണക്ക് കൂട്ടി കഴിയുമ്പോൾ ഈ വർഷം ഒക്കാതെ വന്നു. പക്ഷെ അവർ പ്രചരിപ്പിക്കുന്ന കഥ ഇതാണ്, പുള്ളിയുടെ കുഴപ്പം, പുള്ളി ഇതെല്ലാം ഇട്ടറിഞ്ഞ് ഇസ്ലാമത സ്വീകരിച്ച് പോയി എന്നാണ്. പക്ഷെ സംഭവിച്ചത് ഇങ്ങനെയാണ്. അതാണ് കഥകൾ, ഒത്തിരി കഥകൾ വരുന്നത്. അപ്പം തളവാക്കൾ ഇവിടെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന പാർട്ടി നേതാവ് പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞെങ്കിലും അറിയുന്നില്ല. അദ്ദേഹം ചരിത്രകാരനാണ്. തലക്കുളമെന്നും പറയുന്നുണ്ട്. തലക്കുളത്ത് വേദത്തമ്പി, അയാളുടെ വീട്ടുപേര് തലക്കുളത്തെന്നാണ്. അദ്ദേഹത്തിന്റെ ഒരു പരിപാടിയുടെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. അന്ന് തിരുവിതാംകൂറിൽ പലർക്കും ചെവിയില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. കാരണം വേലുത്തമ്പിയുടെ അനിഷ്ടത്തിന് ഇടയാകുന്ന ആൾക്കാരുടെ ചെവി മുറിച്ച് കളയും. അങ്ങനെയാണ് ആദ്യം ചെവി മുറിച്ച കൂടത്തിൽ മാത്തു തരകൻ തരകൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചെവി മുറിച്ച് കളയും. അത് പ്രതിഷേധം വന്നപ്പോൾ അന്നത്തെ രാജാവ് രവിവർമ്മ സ്വർണം കൊണ്ടുള്ള രണ്ട് ചെവി ഉണ്ടാക്കി കൊടുത്തു. നഷ്ടപരിഹാരമായി ആണോ? വലിയ ചരിത്രമൊന്നും ആരും പഠിക്കുന്നില്ലാലും പറയുന്നില്ല, ജനങ്ങൾ കൂട്ടും അറിയാനും പാടില്ല. അവർ പറയുന്ന കഥയുടെ ഉത്സവം തുടങ്ങി കഴിഞ്ഞാൽ 10 ദിവസം കാലപ്പൊലി എടുക്കുന്നുണ്ട് ആൾക്കാർ. ഓരോ ദിവസം ഓരോ സമുദായക്കാർക്കാണ്. ആദ്യം ബ്രാഹ്മണൻ, രണ്ടാം ദിവസം മഹാർഷി, പിന്നെ ഈ വരുന്ന, അങ്ങനെ ഓരോ സമുദായത്തിലും താലപ്പൊലി പോകുന്നു. കെ പി എം എസ്കാരനും പോകുന്നുണ്ട്. കിണറ്റിൻ്റെ അകത്ത് തേങ്ങായുടെ മുറി വെക്കും. ഏതാ കണ്ണു മുറിയാ വെക്കുന്നത് എന്ന് പറഞ്ഞാൽ തലവെട്ടി എടുത്ത് വെച്ചിരിക്കുന്നതാണ് സാധനം. അത് കണ്ണ് ഓർമ്മയാണ് അത് വെച്ചിരിക്കുന്നത്. ഇത് പിടിച്ചോണ്ട് പോകുന്നതോ പെണ്ണുങ്ങൾ? പെണ്ണുങ്ങൾ മാറുമറയ്ക്കാതെ പോകുന്നത്. ആറ് മറയ്ക്കാതെ പെണ്ണുങ്ങൾ ഉപയോഗിക്കുക. എന്നിട്ട് ഈ എണ്ണ ഒഴിച്ചിട്ട്, തേങ്ങാമുറിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ തിരിയും കത്തിച്ച് ഇവിടെ ഇങ്ങനെയല്ലേ പിടിക്കുന്നത്. അപ്പോൾ അവർ ഈ പ്രകാശം ഇങ്ങനെ മാറിടത്തിലേക്ക് പതിക്കുമ്പം അതും കാണാം. ഇത് കണ്ടിട്ടാണ് ഈ നേതാക്കന്മാർ ഇതിൻ്റെ ഇടയ്ക്ക് വഴിയാണ് പോകുന്നത്. കണ്ട് ആസ്വദിച്ച് സുഖിച്ച് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഇപ്പോഴും നമ്മുടെ ആളുകളും പിടിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും